ഹലോ, ബ്ലാക്ക് ലെമൺ പിക്കിൾ, കറുത്ത നാരങ്ങ അച്ചാർ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പിക്കിളാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വെൽക്കം ബാക്ക് ടു റീനാസ് ടേസ്റ്റി റെസിപ്പീസ്. അല്പം എരിവും പുളിയും മധുരവും ഒരുപോലെ കലർന്ന ഒരു പിക്കിളാണത്. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. ഇതിനായി ഞാനിവിടെ ഒരു ചെറുനാരങ്ങ 150 ഗ്രാം ചെറുനാരങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ 150 ഗ്രാം ചെറുനാരങ്ങ കഴുകി വൃത്തിയാക്കി നീളത്തിലരിയുക. ഇത് വാട്ടുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഡയറക്റ്റ് ചെയ്യുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെറുനാരങ്ങ എപ്പോഴും ഫ്രഷ് ആയിരിക്കണം. ഫ്രിഡ്ജിലും മറ്റും കീപ്പ് ചെയ്താണെങ്കിൽ കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായ ചെറുനാരങ്ങ എടുത്ത് കഴുകി നീളത്തിൽ ചെറുതായിട്ട് അരിയുക. ഞാൻ ഏകദേശം 150 ഗ്രാം ചെറുനാരങ്ങയാണ് ഒരു ഇതിലെടുത്തിരിക്കുന്നത്. ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പ്രിപ്പയർ ചെയ്യാൻ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. പുളിയായതുകൊണ്ട് റിയാക്ഷൻസ് ഇല്ലാതിരിക്കാൻ മൺചട്ടി ഉപയോഗിക്കുന്നതാണ് ഉത്തമം. അതില്ലാത്തവർ വേറെ പാൻ ഉപയോഗിക്കുക. ഇതെല്ലാം മൺചട്ടിയിലേക്ക് പകർത്തി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ചെറുനാരങ്ങ കവർ ചെയ്ത് വെള്ളം വേണം, അതനുസരിച്ച് വെള്ളം ഒഴിക്കുക. നാരങ്ങ ഇട്ട് അതിൻ്റെ മേലെ വേണം വെള്ളം കിടക്കുവാനായിട്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച് ഇളക്കി സ്റ്റൗ ഓൺ ചെയ്ത് തിളപ്പിക്കുക. ഇപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്നായി പതഞ്ഞ് പൊന്തി വരും. ആ സമയത്ത് നമുക്ക് ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പ് എപ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കഴുകി വൃത്തിയാക്കിയ കല്ലുപ്പ് ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. ഇപ്പോൾ തിളച്ച് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി കല്ലുപ്പ് കഴുകിയത് ഇതിലേക്ക് ഇട്ട് ഒന്നും കൂടി നന്നായി ഇളക്കുക. ഇനി ചെയ്യേണ്ടത് 10 മിനിറ്റ് ഇത് തിളപ്പിക്കുക. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. മൺചട്ടിയാണ്, അതുകൊണ്ട് തീ അഡ്ജസ്റ്റ് ചെയ്ത് തിളച്ച് പോകാതിരിക്കാനും അടിയിൽ പിടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അടച്ച് വെച്ച് 10 മിനിറ്റ് തിളപ്പിച്ച് വെള്ളം വറ്റിക്കുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡേ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ അഡ്ജസ്റ്റ് ചെയ്ത് 10 മിനിറ്റ് വെള്ളം വറ്റിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടച്ച് വയ്ക്കുക. ചൂടാറി കഴിയുമ്പോൾ മാത്രം. സെക്കൻഡ് ഡേ എടുത്ത് നോക്കിയാൽ കുറച്ച് വെള്ളം വറ്റിയിരിക്കുന്നതായി കാണാം. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വീണ്ടും ഇത് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോൾ ഇതിന് ആവശ്യമായ കുരുമുളക് പൊടി 2 ടീസ്പൂൺ തൊട്ട് 2.5 വരെ നമുക്ക് ഉപയോഗിക്കാം. കുരുമുളക് പൊടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ നന്നായി കുറുകി വരുന്നത് കാണാം. തിളച്ച് കഴിയുമ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം കംപ്ലീറ്റ് ചൂടാറി കഴിയുമ്പോൾ അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മുടെ 2ാം ദിവസവും കഴിഞ്ഞു. മൂന്നാം ദിവസം വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ സ്റ്റൗവിൽ വയ്ക്കുക. പതുക്കെ ചൂടാക്കുക. വെള്ളം വറ്റിയത് കൊണ്ട് തന്നെ നന്നായി ഇളക്കണം.
നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, വെള്ളം കുറേശ്ശെ വരുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ശർക്കര 2 ടേബിൾ സ്പൂൺ തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ ഇഷ്ടാനുസരണം ആഡ് ചെയ്യാം. ശർക്കര വെല്ലനാണെങ്കിൽ പൊടിച്ചിടുക, അതല്ലെങ്കിൽ പൊടി വാങ്ങുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒരു 10 മിനിറ്റ് വറ്റിക്കുക. ഈ പ്രാവശ്യം ഇടയ്ക്ക് ഇടപെടാതെ ഇളക്കണം. വെള്ളം പറ്റി മൺചട്ടിയാണ്, അടിയിൽ പിടിച്ചാൽ കഴിക്കും. കായം ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് കായം പൊടി ആഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫ്ലേവറും ഇതിന് നല്ലതാണ്. ഒന്നും കൂടി ഇളക്കി 10 മിനിറ്റ് വറ്റിക്കുക. വീണ്ടും ചൂടാറി കഴിയുമ്പോൾ നന്നായി അടച്ചു വയ്ക്കുക. അങ്ങനെ 3-ാം ദിവസവും കഴിഞ്ഞു. നാലാം ദിവസം ഇപ്പോൾ നന്നായി വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം കാലത്ത് വീണ്ടും എടുത്താൽ മതി. നാലാം ദിവസം ഒന്നും കൂടി വെള്ളം പറ്റി കറുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നും കൂടി ചൂടാക്കുക. വെള്ളം മുഴുവൻ വറ്റി തീർക്കണം. അതനുസരിച്ച് 10 മിനിറ്റ് തിളപ്പിക്കുക. ഈ പ്രാവശ്യം ഒന്നും കൂടി ഇടപെടാതെ ഇളക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. തീ അഡ്ജസ്റ്റ് ചെയ്യണതനുസരിച്ച്. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആകാറായി. വെള്ളമൊക്കെ വറ്റി തീർന്നിട്ടുണ്ട്. അടച്ചു വയ്ക്കുക. 5-ാം ദിവസം എടുത്ത് നോക്കുക. വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി വറ്റിക്കുക, അല്ലെങ്കിൽ പകർത്തി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കറുത്ത നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.